അഭിനയ മികവിൽ മാത്രമല്ല അധ്യാപനവും അവതരണവും ഗായകനായും ഒക്കെ തിളങ്ങിയ വ്യക്തിയാണ് ജഗദീഷ്. മാറിയ കാലത്തിനനുസരിച്ച് കഥാപാത്രങ്ങൾ കൊണ്ട് പുതുതലമുറയിൽ പോലും ശക്തമായി നിലനിൽക്കുന്ന അഭിനേതാക്കളിൽ ഒരാളാണ് ജഗദീഷ്. കമേഡിയനായി കരിയർ തുടങ്ങിയ ജഗദീഷ് പിന്നീട് ക്യാരക്ടർ വേഷങ്ങളിലേക്ക് ചുവടുമാറ്റിയിരുന്നു. നാളുകൾക്ക് ശേഷം സിനിമയിൽ തിരിച്ചെത്തിയത് ഞെട്ടിപ്പിക്കുന്ന കഥാപാത്രങ്ങളുമായാണ്. വില്ലൻ വേഷം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്ന് ജഗദീഷ് മുൻപും ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി തനിക്ക് ലഭിച്ച ഒരു വില്ലൻ വേഷത്തെക്കുറിച്ചും അത് ചെയ്യാൻ തനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ചും ജഗദീഷ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ വേഷം ചെയ്യാൻ ഭാര്യ രമയും മക്കളും തന്ന പിന്തുണയെക്കുറിച്ചും ജഗദീഷ് പറയുന്നുണ്ട്. ലീല സിനിമയെക്കുറിച്ചാണത്. ലീല സിനിമയിലെ കഥാപാത്രം തനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല എന്നും സ്വന്തം മകളോട് അപമര്യാദയായി പെരുമാറുന്ന അച്ഛനാണ് ലീലയിലെ കഥാപാത്രം. അതൊരു വലിയ ചാലഞ്ച് ആയിരുന്നു. അത്രത്തോളം ആത്മസംഘർഷവും ഉണ്ടായിരുന്നു. അത് എങ്ങനെ സിനിമയിൽ തന്നെ പോലെ ഒരു ആക്ടർ ചെയ്യുമെന്ന സംശയമായിരുന്നു തനിക്ക് കൂടുതലും ഉണ്ടായിരുന്നത് എന്നാണ് ജഗദീഷ് പറയുന്നത്. തനിക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് ഇക്കാര്യം ആദ്യം ഭാര്യ രമയോടും കുട്ടികളോടുമാണ് പറഞ്ഞതെന്നും ജഗദീഷ് പറഞ്ഞു. പക്ഷേ ഭാര്യയും കുട്ടികളും പറഞ്ഞത് ധൈര്യമായി ചെയ്തോളൂ, അതൊരു കഥാപാത്രമല്ലേ, മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള അച്ഛന്മാരും ഉണ്ടെന്നാണ്. കഥാപാത്രത്തെ ആ രീതിയിൽ എടുത്ത് ചെയ്താൽ മതിയെന്ന കോൺഫിഡൻസ് തനിക്ക് തന്നത് ഭാര്യ രമയാണെന്നും ആ കോൺഫിഡൻസിലാണ് അത് ചെയ്തതെന്നും ജഗദീഷ് പറഞ്ഞു. ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലെ കഥാപാത്രത്തെ കുറിച്ചും ജഗദീഷ് പറയുന്നുണ്ട്. ഹരികൃഷ്ണൻസിൽ ഒരു വക്കീലായി സ്പെഷ്യൽ അപ്പിയറൻസ് ആണ് ജഗദീഷിന്റേത്. ശ്യാമിലിയുടെ കഥാപാത്രത്തെ ചോദ്യം ചെയ്ത് ഹരാസ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. ആ കഥാപാത്രവും യഥാർത്ഥത്തിൽ ചെയ്യുമ്പോൾ ബാക്കിയുള്ള പലർക്കും വിഷമം തോന്നുന്ന ഒന്നായിരുന്നു. കാരണം ഒരു കൊച്ചുകുട്ടിയെ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ച് വളരെ ബുദ്ധിമുട്ടിച്ച് മാനസികമായി തളർത്തുന്ന ഒരു കഥാപാത്രമായിരുന്നു ഹരികൃഷ്ണൻസിലേത്. ലീലയിലെയും ഹരികൃഷ്ണൻസിലെയും ഈ രണ്ട് കഥാപാത്രങ്ങളും ചെയ്യാൻ ആദ്യമൊന്നും തനിക്കൊരു കോൺഫിഡൻസും ഇല്ലാത്തതായിരുന്നു എന്നും ജഗദീഷ് വ്യക്തമാക്കുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ ജഗദീഷ് കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മലയാള സിനിമയുടെ ഭാഗമാണ്. അഭിനയത്തിന് പുറമെ എഴുത്തിലും സംവിധാനത്തിലും എല്ലാം ജഗദീഷ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് പുറത്ത് നല്ലൊരു അധ്യാപകനും കൂടിയാണ് ജഗദീഷ്. ഇടയ്ക്ക് രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കിയിരുന്നു. കോമഡി വേഷങ്ങളിലൂടെയാണ് ജഗദീഷ് തന്റെ കരിയർ ആരംഭിക്കുന്നതും താരമാകുന്നതുമെല്ലാം. പിന്നീട് നായകനായും സഹനടനായും വില്ലനായും എല്ലാം ജഗദീഷ് തിളങ്ങി. ഇടക്കാലത്ത് സിനിമകളിൽ നിന്നും വിട്ടുനിന്ന ജഗദീഷ് ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുകയാണ്. ശക്തമായ ക്യാരക്ടർ വേഷങ്ങളിലൂടെയാണ് ജഗദീഷ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വീണ്ടും എത്തിയത്. വില്ലൻ വേഷങ്ങളും ജഗദീഷ് സ്വീകരിക്കുന്നുണ്ട്. ജഗദീഷ് പ്രധാന വേഷത്തിലെത്തുന്ന ഫാലിമി ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. ജയ് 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 ഹേയ്ക്ക് ശേഷം ചിയേഴ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ലക്ഷ്മി വാര്യരും ഗണേഷ് മേനോനും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് ഫാലിമി. ബേസിൽ ജോസഫും ജഗദീഷും മകനും അച്ഛനുമായി അഭിനയിക്കുന്ന ചിത്രത്തിൽ ജഗദീഷിന്റെ ഭാര്യ വേഷത്തിൽ മഞ്ജുപിള്ള എത്തുന്നു. ഗരുഡനാണ് ഇതിന് മുന്നേ റിലീസ് ചെയ്ത സിനിമ. നേര്, എബ്രഹാം മോസ്ലർ, ബസൂക്ക തുടങ്ങി പ്രതീക്ഷ ഉണർത്തുന്ന നിരവധി ചിത്രങ്ങളാണ് ജഗദീഷിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.